Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marion Hospital, പാല. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് കൺസൾട്ടേഷൻ വന്ന ഒരു ദമ്പതികളാണ്. അവരിൽ ഹസ്ബൻഡ് വണ്ണം കുറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ വൈഫ് വണ്ണം കൂടുതലാണ്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ എന്താ കഴിക്കുന്നത്, തൈറോയ്ഡ് ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഫാറ്റ് ലിവർ ആണോ, വലിയ സിസ്റ്റർ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ബാക്കിയെല്ലാം ഓക്കെയാണ്, ഫാറ്റ് ലിവർ ഒക്കെ ഉണ്ട്, വെയിറ്റ് കൂടുമ്പോഴുള്ളതാണ്, തൈറോയ്ഡൊക്കെ നോർമലാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താ, ഞാൻ ഒരു ദോശ രാവിലെ കഴിക്കുന്നു, ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കഴിക്കുന്നു, രാത്രിയും ചോറ് തന്നെ കുറച്ചേ കഴിക്കുള്ളൂ എന്നുള്ള രീതിയെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മക്കൾ ചെറിയ മക്കളാണ്, മക്കൾ അപ്പം എല്ലാം കഴിച്ച് കഴിയുമ്പോൾ പറയും പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ, പക്ഷേ ഈ ബാക്കി വരത്തില്ലേ, നമ്മൾ ഈ പിറ്റേ ദിവസം ചൂടാക്കി വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയുക, ഇതൊക്കെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, കലത്തിൽ കുറച്ച് ബാക്കി വരുന്ന ചോറ്, കുറച്ച് ബാക്കി വരുന്ന കറികൾ, ഈ കാര്യങ്ങളെല്ലാം ഞാനങ്ങ് കഴിക്കും. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം ഇങ്ങനെ നമ്മളെ ഭൂരിഭാഗം ആൾക്കാർ ചെയ്യുന്നവരായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് നമ്മൾ കഴിച്ച് ബാക്കി വെച്ച് തീർത്ത കാര്യമാണ്, അതായത് പ്ലേറ്റിൽ അല്ലെങ്കിൽ കലത്തിലാണെങ്കിലും കുറച്ച് ചോറ് കാണും, അല്ലെങ്കിൽ കറികൾ കാണും, എല്ലാം കാണും. ഈ ചോറും കറികളും വേസ്റ്റാക്കി കളയാൻ താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേക്ക് വെക്കാൻ താല്പര്യമില്ലാതെ നമ്മുടെ വയറ്റിലേക്ക് എന്ത് വേണേലും ഇടാം, എത്ര വേസ്റ്റ് വേണേലും ഇടാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ വേസ്റ്റ് ബോക്സിൽ കളയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നാളെ ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്ന രീതി വരുമ്പോഴാണ്, അതായത് അവിടെ പ്രശ്നമില്ല, ഇവിടെ നമ്മുടെ ശരീരത്തിന് എന്തോ ഒക്കെയാണ്. ഈ ബാക്കി വന്ന് കഴിച്ച് ഉള്ള രോഗം മൊത്തം വരുത്തി വെക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷെടാ ബാക്കി വെച്ചെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെക്കുമോ, ഫ്രിഡ്ജിൽ വെക്കുമോ, അല്ലെങ്കിൽ പട്ടിക്ക് കൊടുക്കുമോ, കിളികൾക്ക് കൊടുക്കുമോ, എന്തെങ്കിലും ചെയ്തു ആരെങ്കിലും കഴിച്ചാൽ പോരെ. നമ്മൾ തന്നെ എന്തിനാ ഈ കഴിച്ച് തീർക്കേണ്ടത്? ഭർത്താവ് കഴിച്ചതിൻ്റെ ബാക്കി ഭാര്യ കഴിക്കുന്നു, മക്കളെ കഴിച്ചതിൻ്റെ ബാക്കി അമ്മ കഴിക്കുന്നു. ഈ കഴിച്ച് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നോക്കുമ്പോൾ പറയുമ്പോൾ എല്ലാം കുറച്ചേ ഉള്ളൂ, പക്ഷേ ഈ ബാക്കി വന്ന സാധനം കഴിച്ചിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ മൊത്തം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞേച്ച് പറയാണ്, ഞാനിപ്പോൾ ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പം ചോറൊക്കെ കുറച്ചേ ഉള്ളൂ, ദോശയൊക്കെ ഒന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഈ കുറച്ച് നാളത്തെ ഈ വേസ്റ്റ് കഴിപ്പിൻ്റെ ഭാഗമായിട്ട് ഹോർമോണൽ ഇംബാലൻസ് തുടങ്ങും. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും. ഈ ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഫാറ്റ് ഡെപ്പോസിറ്റ് കൂട്ടുന്ന ഒരെണ്ണമാണ്. അതുകൊണ്ടാണ് ഈ ഷുഗർ രോഗികൾക്ക്, ഇൻസുലിൻ എടുക്കുന്ന ആളുകൾക്ക് വെയിറ്റ് കൂടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുതലായിട്ട് വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോനെ ബോഡിയിൽ വല്ലാതെ അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ വേസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഞാൻ വേസ്റ്റ് കഴിക്കുക ഉദ്ദേശിക്കുന്നത് നല്ല സാധനമൊക്കെ ആയിരിക്കാം, പക്ഷേ ഒരു അളവിൽ കൂടുതലായാൽ നമുക്ക് വേസ്റ്റാണ്. എങ്ങനെയാണ് ഈ ശരീരത്തിൽ കൊഴുപ്പുണ്ടാകുന്നത് എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. ഞാനാണെങ്കിൽ എണ്ണ തൊടത്തില്ല, മുട്ടയുടെ മഞ്ഞക്കറി കഴിക്കത്തില്ല, ഇറച്ചി മീനൊക്കെ വല്ലപ്പോഴും ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്നിട്ടും എങ്ങനെയാണ് ഈ കൊഴുപ്പുണ്ടായി? സിമ്പിൾ കാര്യമാണ്, നമ്മളത് ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു 3 ദോശ കഴിക്കുന്നു, ഒരു 1.5 ദോശ ശരീരം ഉപയോഗിക്കുന്നു, 1.5 ദോശ കൊഴുപ്പാക്കി വെക്കുന്നു. കാരണം നമുക്ക് കത്തിച്ച് കളയാനുള്ള ഓപ്ഷൻ ഒന്നും ഇല്ല, വെറുതെ കുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ബാങ്കിലെ ജോലി, ടീച്ചേഴ്സിൻ്റെ ജോലി, അല്ലെങ്കിൽ ഓഫീസ് ജോലി, കമ്പ്യൂട്ടറിന് മുമ്പിൽ എന്നൊക്കെ പറഞ്ഞ രീതിയാണ്. ആരും കട്ടിപ്പണി ചെയ്യുന്ന ആൾക്കാർ കുറവല്ലേ. അപ്പോൾ എന്താ ചെയ്യണം, ഉച്ചയ്ക്ക് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ബാക്കി വെക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ഉപയോഗിക്കണം, പക്ഷേ ഈ ഉച്ചയ്ക്ക് ഉപയോഗിക്കാനായിട്ട് ശരീരത്തിന് അറിയില്ലല്ലോ ഉച്ചയ്ക്ക് ഫുഡ് കിട്ടും എന്നുള്ള കാര്യം. ചിലപ്പം ഫുഡ് കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും, കുറച്ച് കൊഴുപ്പെടുത്ത് ട്രൈഗ്ലിസറൈഡ് ആക്കി സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും. ചില സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ലേറ്റ് ആവുമെന്ന് വെച്ചോ. അപ്പോൾ നല്ല വിശപ്പ് വരുന്നൊരു സമയമുണ്ട്, ആ സമയം നമുക്ക് ഭയങ്കര വിശപ്പ്, അപ്പോൾ നമുക്ക് ഫുഡൊന്നും കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ജോലി തിരക്കാണെന്നൊക്കെ വെച്ചു. കുറച്ച് കഴിയുമ്പോൾ ആ വിശപ്പ് ചത്തുപോയെന്ന് പറയില്ലേ, എനിക്കിപ്പോൾ വിശപ്പൊന്നും ഇല്ല എന്ന് പറയില്ലേ. അതെന്തെന്നറിയോ, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കൊഴുപ്പിനെ കൺവേർട്ട് ചെയ്ത് ശരീരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് ആ വിശപ്പ് പോകുന്നത്. അപ്പോൾ ഈ മെക്കാനിസത്തിന് വേണ്ടി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൊഴുപ്പ് നമ്മൾ ഉപയോഗിക്കാതെ ഉച്ചയ്ക്ക് നമ്മൾ 2 തവി ചോറ് കഴിച്ചെന്ന് വെച്ചു. 2 തവി ഒന്നും ആരും കഴിക്കില്ല, 3, 4 ഒക്കെ കഴിക്കില്ല, എന്നാലും 2 തവി വെച്ചു. 1 തവി ഉപയോഗിക്കും, 1 തവി കൊഴുപ്പാക്കി വെക്കും, കാരണം വൈകുന്നേരം എടുക്കാൻ. അപ്പോൾ വൈകുന്നേരം നമ്മൾ വീണ്ടും 2 ചപ്പാത്തി കഴിച്ചെന്ന് വെച്ചു. 1 ചപ്പാത്തി ഉപയോഗിക്കും, 1 ചപ്പാത്തി കൊഴുപ്പാക്കി വെക്കും. അപ്പോൾ എന്തിനെ കൊഴുപ്പാക്കുന്നതെന്ന് പറഞ്ഞാൽ, നെക്സ്റ്റ് നമുക്ക് ബോഡിയുടെ സർവൈവലൻസിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫാറ്റാക്കി കൺവേർട്ട് ചെയ്ത് വെക്കുന്നു. നമ്മൾ ഇന്നത്തെയും ഫാറ്റ്, നാളത്തെയും ഫാറ്റ്, ഒരാഴ്ചത്തെ മുമ്പത്തെ ഫാറ്റ്, ഒരു മാസത്തെ മുമ്പത്തെ ഫാറ്റ്, ഒരു കൊല്ലത്തെ മുമ്പത്തെ ഫാറ്റൊക്കെ നമ്മുടെ ബോഡി കിടക്കുക. എപ്പോഴാണ് ഉപയോഗിക്കുന്നത്?
അറ്റ്ലീസ്റ്റ് ഒരു ഉപവാസം എടുക്കുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യം നടക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പം ഉപവാസങ്ങളൊക്കെ നല്ല രസമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ഇറച്ചി കഴിക്കില്ല, മീൻ കഴിക്കില്ല, മധുരം കഴിക്കില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെയാണ് ഉപവാസം. അത് ഉപവാസമൊന്നുമല്ല, അത് ചുമ്മാ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ഉപവാസം എന്ന് പറയുന്നത് ഈ 16 hours സയൻറ്റിഫിക് ഫാസ്റ്റിംഗ്, അത് ഏറ്റവും നല്ലതാണ്. അതേപോലെ ഡ്രൈ ഫാസ്റ്റിങ്, ഈ മുസ്ലിം സഹോദരങ്ങൾ ചെയ്യുന്ന ഡ്രൈ ഫാസ്റ്റിങ്ങുകൾ നല്ലൊരു ഫാസ്റ്റിംഗ് മെത്തഡാണ്. പക്ഷേ അവിടെ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഈ രാവിലെ നന്നായിട്ട് കഴിക്കും വിശന്നിരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വൈകുന്നേരം വീണ്ടും നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഈ ഫാസ്റ്റിംഗ് ചെയ്തതിൻ്റെ ശാരീരികമായിട്ടുള്ള മെച്ചം അതിനകത്ത് കിട്ടത്തില്ല, അതിന് പകരം ദോഷം കൂടുകയുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു ബേസിക് എന്താ, ഡ്രൈ ഫാസ്റ്റിംഗ് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. വാട്ടർ ഫാസ്റ്റിംഗ് നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ ലെസ് കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ പല രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. കാരണം നമ്മുടെ ബോഡിയുടെ ഫാറ്റിനെ ഒന്ന് ക്ലീൻ ചെയ്യാൻ, കൊല്ലങ്ങളായിട്ട് കിടക്കുന്ന ഈ കൊഴുപ്പിന് നമുക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ ഫാറ്റ് ബോഡിയിൽ നിറഞ്ഞ് വിസറൽ ഫാറ്റ്, അതിൽ നിന്ന് ഹോർമോൺസ് റിലീസ് ചെയ്ത് ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കി ഏറ്റവും കൂടുതൽ ഡയബറ്റീസും ഫൈബ്രോയിഡിനും ബ്ലോക്കുകൾക്കും തൈറോയിഡിനും ഫാറ്റ് ലിവറിനും കാരണമാകുന്നത് ഈ ഓൾഡ് ഫാറ്റാണ്. അപ്പോൾ ഇതുണ്ടാകുന്നത് എണ്ണയിലല്ല, മുട്ടയിലല്ല, ഇറച്ചി മീനിലും അല്ല, ഇതുണ്ടാകുന്നത് കാർബോഹൈഡ്രേറ്റിലാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് കുറയ്ക്കണം, ചോറ് കുറയ്ക്കണം. അത് ഈ ചോറ് കുറച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഈ വേസ്റ്റ് ചോറുകൂടെ കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഈ ബാക്കി വരുന്ന പാത്രത്തിലുള്ള എല്ലാ വേസ്റ്റുകളും കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് രോഗം ഉണ്ടാകും, പെട്ടെന്ന് പ്രായമാകും, വെയിറ്റ് കൂടും, സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങും, ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാകും. ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കുക, വേസ്റ്റ് കഴിക്കരുത്. അത് നമുക്ക് മറ്റു എന്താ പറയുക, മൃഗങ്ങൾക്ക് കൊടുത്താലും സാരമില്ല. ഞാനങ്ങനെ വരുമ്പം കാക്കകൾക്ക് കൊടുക്കും. കാരണം കാക്കകൾ കഴിച്ചോട്ടെ, അതിൻ്റെ വേറെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളിതിന് എക്സ്ട്രാ കഴിച്ചിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നത്. നമുക്ക് വേണ്ട പറഞ്ഞാൽ വേണ്ട, കുറച്ചുകൂടെ ഉള്ളു, കുറച്ചേ കാലത്തിൽ ബാക്കിയുള്ളത്, ഇതുകൂടെ തീർത്തോ അതോടെ തീർത്തോ എന്ന് പറഞ്ഞിട്ട് ഉള്ളതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഹെൽത്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.